വിശുദ്ധ പാന്തേനൂസ്. പണ്ഡിതനും പ്രേഷിതനുമായിരുന്ന വിശുദ്ധ പാന്തേനൂസ് 2-ാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. ജന്മം കൊണ്ട് ഒരു സിസിലി സ്വദേശിയായിരുന്നു അദ്ദേഹം. ക്രൈസ്തവരുടെ സംസാരത്തിലെ നിഷ്കളങ്കതയും വശ്യതയും വിശുദ്ധനെ ആകർഷിച്ചു. അത് വിശുദ്ധനെ സത്യത്തിന് നേരെ തൻ്റെ കണ്ണുകൾ തുറക്കുവാൻ പ്രേരിപ്പിച്ചു. വിശുദ്ധ ലിഖിതങ്ങളെ കുറിച്ച് പഠിക്കുവാൻ അദ്ദേഹത്തിന് അതിയായ ആഗ്രഹമുണ്ടായി. വിശുദ്ധ ലിഖിതത്തെക്കുറിച്ചുള്ള അറിവിനായുള്ള അടങ്ങാത്ത ദാഹം അദ്ദേഹത്തെ ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ എത്തിച്ചു. അവിടെ വിശുദ്ധ മാർക്കോസിൻ്റെ ശിഷ്യന്മാർ ക്രിസ്തീയ പ്രമാണങ്ങൾ പഠിപ്പിക്കുവാൻ ഒരു വിദ്യാലയം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്ന് നേടിയ പാണ്ഡിത്യം അദ്ദേഹത്തെ അന്ധകാരത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുവാൻ സഹായിച്ചു. പിന്നീട് ഈ വിദ്യാലയത്തിൻ്റെ തലവനായി മാറി. വിശുദ്ധൻ പഠിപ്പിച്ചിരുന്ന പാഠങ്ങൾ അത് കേൾക്കുന്നവരുടെ ഇടയിൽ അറിവും പ്രകാശവും ഉളവാക്കി. ഇതിനിടെ അലക്സാൻഡ്രിയയിൽ വ്യാപാരത്തിനെത്തിയ ഇന്ത്യക്കാർ തങ്ങളുടെ രാജ്യം സന്ദർശിക്കാൻ വിശുദ്ധനെ ക്ഷണിച്ചു. വിശുദ്ധൻ തൻ്റെ വിദ്യാലയം ഉപേക്ഷിച്ച് കിഴക്കൻ രാജ്യങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുവാൻ പോയി. ഇതിനോടകം വിശ്വാസത്തിൻ്റെ വിത്തുകൾ അവിടെ മുളച്ചതായി വിശുദ്ധനെ കാണാൻ കഴിഞ്ഞു. 216 വരെ തൻ്റെ അധ്യാപനം തുടർന്നു. ശേഷം മരണത്തിലൂടെ തൻ്റെ മഹത്തായ ജീവിതത്തിന് അന്ത്യം കുറിക്കുകയും ചെയ്തു. വിശുദ്ധ ലിഖിതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ച വിശുദ്ധ പാന്തേനൂസിനെ പോലെ വിശുദ്ധ ലിഖിതത്തെ മുറുകെ പിടിച്ച് ആഴമായ വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും വളരുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം.